ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു ഐക്കോണിൻ്റെ ഒരു ഫാനാണ്. ടേബിൾ ഫാന്, ഒരു 3 സ്പീഡുള്ള ഒരു ഫാനാണ്. ഇതിന് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്ക് റൂമിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു ഫാന്. ഇല്ലല്ലോ ഒന്ന് വാങ്ങിയതാണ്. നാട്ടിലൊരു 1000-1200 റുപ്യ വില വരും. ഇവിടെ ഒരു 50 റിയാൽ 60 റിയാലിൻ്റെ അടുത്തായിട്ടാണ് ഇതിൻ്റെ വില ഇപ്പോൾ ഉള്ള റേറ്റ്. നല്ലൊരു ലേഡീസ് കളറാണ്. അത്യാവശ്യം കാണാനൊക്കെ നല്ല രസവും കാര്യങ്ങളും ഉണ്ട്. വാറണ്ടി കാർഡ് ഉണ്ട്, 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. കമ്പനിൻ്റെയാണ്. 3 സ്പീഡാണ് ഇത് കാണിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് കമ്പനീൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയ്ഡ് ഇൻ ചൈനയാണ് സാധനം. വർക്ക് ചെയ്ത് നോക്കാം നമുക്ക്. 1 സ്പീഡിൽ 2 സ്പീഡിലിട്ട് 3 മാറ്റി. അത്യാവശ്യം കുഴപ്പമില്ലാതെ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പുറത്തുള്ള ഈ സംഭവം കറങ്ങും. പിന്നെ ടൈമർ, സ്ലീപ്പിംഗ് ടൈമർ നമുക്ക് ടൈം സെറ്റ് ചെയ്തേക്കാം. 1 മണിക്കൂർ വരെ നമുക്ക് ടൈം സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഓക്കെ, ബൈ.